ജനങ്ങൾ കൊടും പട്ടിണിയിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. എന്നാൽ ഇതൊക്കെ എന്ത് എന്ന മട്ടിലാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ലീലാവിലാസങ്ങൾ. ഇപ്പോൾ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ നാണിച്ചിരിക്കുന്ന ഒരു ഹിമപ്പുലിയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഉത്തരവാദിത്തമുള്ള പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. ജനങ്ങൾ കൊടും പട്ടിണിയിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. എന്നാൽ ഇതൊക്കെ എന്ത് എന്ന മട്ടിലാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ലീലാവിലാസങ്ങൾ. ഇപ്പോൾ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ നാണിച്ചിരിക്കുന്ന ഒരു ഹിമപ്പുലിയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി ട്രോളുകളാണ് പുറത്തുവരുന്നത്. മഞ്ഞുമലയിൽ പാറക്കടിയിലിരുന്ന് ശബ്ദം വെക്കുന്ന പുലിയുടെ വീഡിയോയാണ് ഇമ്രാൻഖാൻ പോസ്റ്റ് ചെയ്തത്. ജിബിയിലെ കപ്ലുവിൽ നിന്ന് നാണിച്ചിരിക്കുന്ന പുലിയുടെ വിചിത്ര വീഡിയോ എന്ന ക്യാപ്ഷനോടെയാണ് ഇത് പങ്കുവച്ചത്. എന്നാൽ പാകിസ്ഥാനിലെ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇത്തരം വീഡിയോകൾ പങ്കുവയ്ക്കാൻ നാണമില്ലേ എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. പാകിസ്ഥാനിലെ യുവാക്കൾക്ക് തൊഴിൽ നൽകുകയും രാജ്യത്തെ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയുമാണ് ഒരു പ്രധാനമന്ത്രി ചെയ്യേണ്ടത്. രാജ്യത്ത് കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാനും ക്രമസമാധാന നില ശരിയാക്കാനും ശ്രമിക്കണം. വന്യജീവി വകുപ്പ് കാര്യങ്ങൾ താങ്കൾ നോക്കേണ്ടായെന്നും ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. നാണയപ്പെരുപ്പവും ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റവും മൂലം ഇമ്രാൻഖാൻ സർക്കാർ രാജ്യവ്യാപകമായി പ്രതിഷേധം നേരിടുകയാണ്. പാവപ്പെട്ടവരുടെ ജീവിതം ഇമ്രാൻഖാൻ സർക്കാർ നരകതുല്യമായി മാറ്റിയെന്ന് കാട്ടി രൂക്ഷ വിമർശനമാണ് ഉയർന്നുവരുന്നത്. പാകിസ്ഥാനിലെ പട്ടിണി സാഹചര്യങ്ങളെ പോലെ തന്നെയോ അതുമല്ലെങ്കിൽ അതിലും അപ്പുറം തീക്ഷ്ണമാണ് അഫ്ഗാനിലെ അവസ്ഥയും. അതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ തകർന്ന അഫ്ഗാൻ ജനതയെ കൈപിടിച്ചുയർത്താൻ പുതിയ പദ്ധതിയുമായി യുനിസെഫ് രംഗത്തെത്തുകയും ചെയ്തു. പട്ടിണിയും പോഷകാഹാരക്കുറവും മൂലം വലയുന്ന രാജ്യത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക ആരോഗ്യ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പോഷക സംഘടനയായ യുനിസെഫ് അറിയിച്ചിട്ടുണ്ട്. ഇതിനായി പ്രത്യേകം തിരഞ്ഞെടുത്ത മൊബൈൽ ഹെൽത്ത് ടീമുകൾ രാജ്യത്ത് ഉടനീളം സഞ്ചരിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി സൗജന്യമായി ചികിത്സ ലഭ്യമാക്കും. ജീവൻ രക്ഷാ മരുന്നുകൾ, പോഷകാഹാരങ്ങൾ, വിറ്റാമിൻ ഗുളികകൾ തുടങ്ങിയ അടിയന്തര സംവിധാനങ്ങളെല്ലാം ഈ വാഹനങ്ങളിൽ ഉണ്ടാകുമെന്ന് യുനിസെഫ് പ്രതിനിധി അറിയിച്ചു. രാജ്യത്ത് പോഷകാഹാരക്കുറവ് മൂലമുള്ള ശിശുമരണ നിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് യുനിസെഫിന്റെ നിർണായക നീക്കം. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.